പുരുഷന്റെ അർത്ഥപാദി എന്ന് സ്ത്രീ ശരീരത്തെക്കുറിച്ച് വളരെ കാവ്യാത്മകമായി പറയുമെങ്കിലും ജൈവശാസ്ത്രപരമായും വൈദ്യശാസ്ത്രപരമായും സ്ത്രീ ശരീരം വളരെ വ്യത്യസ്തമാണ്. സംഗീതങ്ങളുടെ സമന്വയം എന്ന് പോലും വിളിക്കപ്പെടുന്ന സ്ത്രീ ശരീരത്തിന് മാത്രം സാധിക്കുന്ന കാര്യമാണ് മറ്റൊരു ജീവന്റെ സൃഷ്ടി എന്നുള്ളത്. ഗർഭകാലത്തെ പ്രമേഹമാണ് മെഡിസിറ്റി മെഡിവിഷനിൽ ഇന്ന് ചർച്ചാ വിഷയമാകുന്നത്. എല്ലാ പ്രേക്ഷകർക്കും മെഡിസിറ്റി മെഡിവിഷനിലേക്ക് സ്വാഗതം. മെഡിസിറ്റി മെഡിവിഷനിലേക്ക് സ്വാഗതം. മനുഷ്യ ശരീരത്തെ കാർന്നു നിന്ന ഒരു പ്രധാന രോഗമാണ് പ്രമേഹം. ഈ പ്രമേഹം തന്നെ നമ്മുടെ ഗർഭിണികളെയും വെറുതെ വിടുന്നില്ല. അതുതന്നെയാണ് ഇന്ന് നമ്മുടെ സബ്ജക്റ്റ്, പ്രമേഹവും ഗർഭിണികളും. ഈ വിഷയത്തിൽ ഇന്ന് നമ്മുടെ കൂടെ ഡിസ്കസ് ചെയ്യാൻ വന്നിരിക്കുന്നത് പ്രമുഖ ഗൈനക്കോളജിസ്റ്റായ ഡോക്ടർ ജയശ്രീയാണ്. മാഡം MD DGO ഗൈനക്കോളജിയിൽ എടുത്തിട്ട് കുറേയേറെ നാൾ ഗവൺമെൻറ് സെക്ടറിൽ വിക്ടോറിയ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഒരു സീനിയർ കൺസൾട്ടൻ്റ് ഗൈനക്കോളജിസ്റ്റായിട്ട് ട്രാവൻകൂർ മെഡിക്കൽ കോളേജ് മെഡിസിറ്റി കൊല്ലം വർക്ക് ചെയ്യുകയാണ്. മാഡത്തിനോട് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ഡയബറ്റീസ് ഇൻ പ്രഗ്നൻസി ഈ വിഷയത്തെക്കുറിച്ച് ചോദിക്കാം. മാഡം, ഈ ഞാൻ ആദ്യം പറഞ്ഞ പോലെ മനുഷ്യ ശരീരത്തെ ബാധിക്കുന്ന ഒരു അസുഖമാണ് ഡയബറ്റീസ്, പക്ഷേ പ്രഗ്നൻസിയിൽ ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്? രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ക്രമാതീതമായി വർദ്ധിക്കുന്നതാണ് ഡയബറ്റീസ് അഥവാ പ്രമേഹം എന്ന് പറയുന്നത്. ഇത് ഗർഭിണികൾ രണ്ട് രീതിയിലാണ് കാണുന്നത്. ഒന്ന്, നേരത്തെ ഗർഭാവസ്ഥയ്ക്ക് മുമ്പ് തന്നെ പ്രമേഹ രോഗം ഉണ്ടായിരുന്നു. രണ്ടാമത്, ഗർഭാവസ്ഥയിൽ പ്രമേഹ രോഗം ഉണ്ടാകുന്നത്. ഇങ്ങനെ രണ്ട് രീതിയിലാണ് ഗർഭിണികൾ പ്രമേഹം കാണുന്നത്. ഏകദേശം 1 മുതൽ 2% വരെ ഗർഭിണികളിൽ പ്രമേഹം കാണുന്നുണ്ട്. അപ്പോൾ നേരത്തെ ഷുഗർ ഉള്ള ഒരു ആള് പ്രഗ്നന്റ് ആവുമ്പോൾ തീർച്ചയായിട്ടും അത് ഷുഗർ ഉണ്ടായിരിക്കും. അത് പ്രഗ്നൻസി ടൈമിൽ അല്പം കൂടാനും സാധ്യതയുണ്ട് എന്നല്ലേ മാഡം ഉദ്ദേശിച്ചത്? അല്ലാതെ തന്നെ പ്രഗ്നൻസിയിൽ മാത്രം വരാവുന്ന ഡയബറ്റീസ് നേരത്തെ ഒരു കുഴപ്പവും കാണത്തില്ല. ഇപ്പോൾ ഈ ഇത് കണ്ടെത്താൻ ഇപ്പോൾ ഇങ്ങനെ വരുന്ന എല്ലാ പ്രഗ്നൻറ്റ് ആൾക്കാർക്കും ഇത് ടെസ്റ്റുകൾ ചെയ്യുമോ, അത് എങ്ങനെയാണ് ഇത് ഐഡന്റിഫൈ? അല്ല, ഇത് നമുക്ക് രക്തപരിശോധനയിലൂടെ കൂടി മാത്രമേ കണ്ടുപിടിക്കാൻ പറ്റുകയുള്ളൂ. തീർച്ചയായിട്ടും ഇപ്പം നേരത്തെ തന്നെ പ്രമേഹ രോഗികളായിരുന്നവർക്ക് അവർ പ്രമേഹ രോഗികളാണെന്ന് അവർക്ക് അറിയാം. അതെ. അതേസമയം അല്ലാത്തവർക്ക് നമ്മൾ രക്തപരിശോധനയിലൂടെയാണ് ഈ പ്രമേഹം ഉണ്ടെന്ന് കണ്ടുപിടിക്കുന്നത്. അത് മറ്റ് രക്തപരിശോധനകളുടെ കൂടെ ഷുഗർ ടെസ്റ്റും ചെയ്യും. അങ്ങനെയല്ല, ഇപ്പം ഹൈ റിസ്ക് ഗ്രൂപ്പിൽപ്പെടുന്ന ഗർഭിണികൾ അങ്ങനെ, അതായത് ഇപ്പം അമിത ശരീരഭാരമുള്ളവർ, പിന്നെ പ്രായക്കൂടുതലുള്ളവർ, 30 വയസ്സിൽ കൂടുതൽ പ്രായമുള്ളവർ, പിന്നെ അച്ഛനും അമ്മയും പ്രമേഹ രോഗികളായിട്ടുള്ളവർ, പിന്നെ നേരത്തെ അമിതമായ ഭാരമുള്ള കുട്ടികളെ പ്രസവിച്ചിട്ടുള്ളവർ, പിന്നെ കുട്ടി വയറ്റിൽ കിടന്ന് മരിച്ചിട്ടുള്ളവർ, പിന്നെ വൈകല്യങ്ങളുള്ള കുഞ്ഞിനെ പ്രസവിച്ചിട്ടുള്ളവർ, ഇത്തരം ഗർഭിണികളാണ് ഹൈ റിസ്ക് ഗ്രൂപ്പിൽ പെടുന്നത്. ഇവർക്ക് നമ്മൾ നേരത്തെ തന്നെ GTT എന്ന് പറയുന്ന ഒരു ടെസ്റ്റ്, ഗ്ലൂക്കോസ് രക്തപരിശോധന, അതായത് വെറും വയറ്റിൽ ഭക്ഷണം കഴിക്കാതെ രക്തം പരിശോധിക്കുന്നു. പിന്നെ 100 ഗ്രാം ഗ്ലൂക്കോസ് കുടിച്ചതിന് ശേഷം 1 മണിക്കൂർ 2 മണിക്കൂർ 3 മണിക്കൂർ ഇങ്ങനെ 4 പ്രാവശ്യം രക്തപരിശോധന ചെയ്ത് ഇതിൻ്റെ റിസൾട്ട് പരിശോധിച്ച് നമുക്ക് അവർക്ക് പ്രമേഹം ഉണ്ടോ എന്ന് കണ്ടെത്താൻ സാധിക്കും. പിന്നെ ഇത്തരം ഹൈ റിസ്ക് ഗ്രൂപ്പിൽ പെടാത്ത ഗർഭിണികൾക്ക് നമ്മൾ സാധാരണ 6 മാസത്തിന് ശേഷമാണ് ഈ രക്തപരിശോധന ചെയ്യുന്നത്. അവർക്ക് GCT എന്ന് പറഞ്ഞ ഒരു സ്ക്രീനിങ് ടെസ്റ്റ് ഉണ്ട്. അത് നമ്മൾ 50 ഗ്രാം ഗ്ലൂക്കോസ് കുടിച്ചതിന് ശേഷം 1 മണിക്കൂറിന് ശേഷം രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് പരിശോധിക്കുന്നു. അത് 130 മില്ലിഗ്രാമിൽ കൂടുതലാണെങ്കിൽ നമ്മൾ അവർക്ക് പ്രമേഹം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കാം. അത്തരം ഗർഭിണികൾക്ക് നമ്മൾ വീണ്ടും GTT എന്ന് പറയുന്ന ടെസ്റ്റ് ചെയ്ത് പ്രമേഹം ഉണ്ടെന്ന് മനസ്സിലാക്കി അതിന് വേണ്ടുന്ന ചികിത്സ. അപ്പോൾ എല്ലാ ഗർഭിണികളെയും എന്തായാലും GCT ചെയ്യും? എല്ലാ ഗർഭിണികൾക്കും നമ്മൾ ഈ പരിശോധന ചെയ്യും. ഈ സ്ക്രീനിങ് ടെസ്റ്റ് എല്ലാ ഗർഭിണികൾക്കും ചെയ്യും. മറ്റു ടെസ്റ്റുകളുടെ കൂടെ ഇതോടെ ഇൻക്ലൂഡ് ചെയ്തിരിക്കുക. അപ്പോൾ ഇതിപ്പം സ്ക്രീനിങ് ടെസ്റ്റ് ചെയ്തു, ഷുഗർ ഉണ്ടെന്ന് കണ്ടെത്തി,
എന്തൊക്കെയാണ് ആ രോഗികൾ ശ്രദ്ധിക്കേണ്ടത്? ചികിത്സ നമ്മൾ തീരുമാനിക്കുന്നത് രക്തത്തിലുള്ള പഞ്ചസാരയുടെ അളവ് പരിശോധിച്ചിട്ടാണ്. അപ്പം ചെറിയ രീതിയിലുള്ള പ്രമേഹ രോഗികളാണെങ്കിൽ ഭക്ഷണ നിയന്ത്രണം കൊണ്ട് തന്നെ നമുക്ക് ചികിത്സിക്കാൻ സാധിക്കും. ഭക്ഷണ നിയന്ത്രണം എന്ന് പറഞ്ഞാൽ പഞ്ചസാര ഉപയോഗിക്കാൻ പാടില്ല, മധുര പലഹാരങ്ങൾ കഴിക്കാൻ പാടില്ല, അരിയാഹാരം കുറയ്ക്കുക, കൂടുതൽ പച്ചക്കറികളും ഇലക്കറികളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക, രാത്രിയിൽ അരിയാഹാരത്തിന് പകരം ഗോതമ്പ്, ചപ്പാത്തിയോ ദോശയോ അങ്ങനെ എന്തെങ്കിലും കഴിക്കുക. പിന്നെ ഇതിലെല്ലാം ഉപരിയായിട്ട് ഈ 3 നേരം ഭക്ഷണം കഴിക്കുക എന്നുള്ളത് മാറ്റിയിട്ട് അത് സ്പ്ലിറ്റ് ചെയ്ത് 6 പ്രാവശ്യമായിട്ട് ഭക്ഷണങ്ങൾ കഴിക്കുക. പിന്നെ ഈ ഭക്ഷണം കൊണ്ട് നിയന്ത്രിക്കാൻ കഴിയാത്ത പ്രമേഹമാണെങ്കിൽ നമ്മൾ ഇൻസുലിൻ ചികിത്സ വേണ്ടി വരും. പിന്നെ ഈ ഭക്ഷണ നിയന്ത്രണവും ഇൻസുലിന് കൂടാതെ വ്യായാമത്തിനും ഈ ചികിത്സയിൽ ഒരു പ്രധാനമായിട്ടുള്ള പങ്കുണ്ട്. അപ്പൊ ഇൻസുലിന്റെ അളവ് തന്നെ നല്ല ശരിയായ രീതിയിലുള്ള വ്യായാമം കൊണ്ട് ഇൻസുലിന്റെ ഡോസ് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. വ്യായാമങ്ങള് ഗർഭിണികൾക്ക് വയറിന് ആയാസം ഉണ്ടാകാതെ ശരീരത്തിന്റെ അപ്പർ സെഗ്മെന്റ് കൊണ്ടുള്ള വ്യായാമങ്ങൾ, കൈകൾ കൊണ്ടുള്ള വ്യായാമം, പിന്നെ നടക്കുന്നത് നല്ല ഒരു വ്യായാമമാണ് ഗർഭിണികൾക്ക്. മാഡം ആദ്യം പറഞ്ഞത് ഫുഡ് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നെങ്കിൽ അതാണ് നോക്കുന്നത്. അപ്പൊ ഫുഡ് കൺട്രോൾ ചെയ്തിട്ട് പേഷ്യന്റ് വന്നിട്ട് വീണ്ടും നമ്മൾ ബ്ലഡ് ഷുഗർ ടെസ്റ്റ് ചെയ്യും. അന്നേരം കൺട്രോൾ അല്ലെങ്കിൽ മതി ഇൻസുലിനൊക്കെ പോകണം. അപ്പൊ ഇത് പറയുമ്പോൾ നമ്മുടെ സാധാരണ പ്രേക്ഷകർക്ക് ഒരു ഡൗട്ട് വരും. എന്താ വെച്ചാല് ഈ സാധാരണ ആൾക്കാർ പറയുന്നത് ഗർഭിണി ആകുമ്പോഴത്തേക്ക് ഇഷ്ടംപോലെ തിന്നണം, ഇതെല്ലാം കൊച്ചിന് പ്രയോജനം ചെയ്യും, അത് ചെയ്ത് ചെയ്യും എന്ന് പറഞ്ഞിട്ട് അവർ ഇഷ്ടം പോലെ കാര്യങ്ങളൊക്കെ കഴിക്കും. ഇപ്പൊ മാഡം പറയുന്ന ഉള്ളി വെജിറ്റേറിയൻ ആകുമ്പം എന്നൊക്കെ പറയുമ്പോൾ, വെജിറ്റേറിയൻ അല്ല അങ്ങനെ പറയുമ്പോൾ ഇവർക്ക് ഈ കുട്ടിക്ക് ഇനി വെയിറ്റ് കുറയുമോ അല്ലെങ്കിൽ എന്നുള്ള ഇത്? നമ്മൾ ഈ ഗ്ലൂക്കോസ് നിയന്ത്രിച്ച് നിർത്താൻ വേണ്ടിയിട്ട് കാർബോഹൈഡ്രേറ്റ് അരിയാഹാരങ്ങളും കുറച്ചിട്ട് അത് നമ്മുടെ വിശപ്പടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതൽ ഇലക്കറികൾ പച്ചക്കറികളൊക്കെ കഴിക്കുക. അതുമൂലം കുട്ടിക്ക് ഭക്ഷണം കഴിക്കാതിരിക്കുക എന്നുള്ളതല്ല, ഭക്ഷണം നിയന്ത്രിച്ച് കഴിക്കുക, അതാണ് ഗർഭിണികൾക്ക് വേണ്ടത്, പ്രമേഹ രോഗികളായ ഗർഭിണികൾക്ക്. അല്ല, അത് അങ്ങനെ നിയന്ത്രിക്കുന്നതുകൊണ്ടും അതുപോലെ തന്നെ ഷുഗർ കൺട്രോൾ ചെയ്യുന്നതുകൊണ്ടും കുഞ്ഞിന് എന്തെങ്കിലും നമുക്ക് അല്ലെങ്കിൽ കുഞ്ഞിന് ഇത് കൂടിയ കോംപ്ലിക്കേഷൻ ഉണ്ടാവും? കുഞ്ഞിന് ബ്ലഡ് ഷുഗർ കൂടിയാൽ കുഞ്ഞിന് പലതരത്തിലുള്ള കോംപ്ലിക്കേഷൻ. അതിലേക്ക് നമുക്ക് വരാം, എന്തൊക്കെയാണ് ഈ അമ്മയിൽ വരുന്ന കോംപ്ലിക്കേഷൻ? അമ്മയ്ക്ക് ഉണ്ടാകുന്ന പ്രമേഹങ്ങൾ കുഞ്ഞിനെയാണ് സാരമായിട്ട് ബാധിക്കുന്നത്. കുഞ്ഞിന്റെ ശിശുമരണത്തിനുള്ള ഒരു കാരണം തന്നെ അമ്മയ്ക്കുണ്ടാകുന്ന അമിതമായ പ്രമേഹമാണ്. അപ്പൊ കുഞ്ഞിന് ആദ്യത്തെ 3 മാസങ്ങളിൽ അമ്മയുടെ രക്തത്തില് പഞ്ചസാരയുടെ അളവ് കൂടുതലാണെങ്കിൽ കുഞ്ഞിന് അംഗവൈകല്യങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ കുഞ്ഞിന് അമിതഭാരം, കുഞ്ഞിനുണ്ടാകുന്ന അമിതഭാരം സാധാരണ പ്രസവം അസാധ്യമാക്കി മാറ്റുന്നു. പിന്നെ കുഞ്ഞിന് പെട്ടെന്ന് വയറ്റിൽ കുഞ്ഞ് കിടന്ന് കുഞ്ഞ് മരിക്കാനുള്ള സാധ്യതയും ഉണ്ട്. പിന്നെ പ്രസവത്തിന് ശേഷം കുഞ്ഞിന്റെ രക്തത്തിലുള്ള പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് കുറഞ്ഞിട്ട് കുഞ്ഞിന് അമിതമായിട്ടുള്ള ക്ഷീണം ഉണ്ടാകും. പിന്നെ കുഞ്ഞിന് ശ്വാസതടസ്സം, പ്രസവത്തിന് ശേഷം ശ്വാസതടസ്സം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കുഞ്ഞിന് മഞ്ഞപ്പിത്തം അഥവാ ജോണ്ടിസ് മുതലായ കോംപ്ലിക്കേഷൻ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. ഈ ഇതിപ്പോ കുഞ്ഞിനെ സംബന്ധിച്ചാണ് പറഞ്ഞത്, ഈ അമ്മയെ സംബന്ധിച്ച് ഡെലിവറി ടൈമിലോ അല്ലെങ്കിൽ ഇത് കൺട്രോൾ ആയില്ലെങ്കിൽ എന്തെങ്കിലും? അമ്മയ്ക്കും പല പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ ആദ്യത്തെ മാസങ്ങളിൽ സാധാരണ ഗർഭിണികൾക്ക് കാണുന്ന ഛർദി ഇത്തരം പ്രമേഹ രോഗികൾക്ക് അമിതമായിട്ടുള്ള ക്ഷീണം ഉണ്ടാക്കും. ക്ഷീണം ഉണ്ടാക്കിയിട്ട് അത് ഡയബറ്റിക് കീറ്റോസിസ് എന്ന് പറയുന്ന ഒരു ഗുരുതരാവസ്ഥയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള ഗർഭിണികളെ നമ്മൾ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത് ചികിത്സ ചെയ്യേണ്ടി വരും. പിന്നെ ഗർഭിണികൾക്ക് ഉണ്ടാകുന്ന അമിതമായ പ്രഷർ ഈ പ്രമേഹ രോഗികൾ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. പിന്നെ വയറില് വെള്ളം, ഗർഭപാത്രത്തിലുള്ള വെള്ളം അമിതമായിട്ട് കൂടാനുള്ള സാധ്യത, ഫ്ലൂയിഡ് കൂടാനുള്ള. പിന്നെ പ്രമേഹ രോഗികളായ സ്ത്രീകൾക്ക് അണുബാധ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. യോനി ഭാഗത്ത്, ഗർഭപാത്രത്തിന്റെ മുഖഭാഗത്ത് ഇങ്ങനെയൊക്കെ പൂപ്പൽ ബാധ ഉണ്ടായിട്ട് അതിൽ നിന്ന് അണുബാധ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ ഇത്തരം അണുബാധ ഗർഭസ്ഥ ശിശുവിനെ ബാധിക്കും. ശിശുവിനെ ബാധിച്ചിട്ട് ഗർഭം അലസിപ്പോകാനും മാസം തികയാതെ പ്രസവിക്കാനുമുള്ള സാധ്യതയും ഉണ്ട്. പിന്നെ ഈ വയറിലുള്ള അമിതമായ വെള്ളക്കെട്ട്, പിന്നെ കുഞ്ഞിന്റെ അമിതമായ തൂക്കം, ഇത്തരം കാരണങ്ങൾ കൊണ്ട് പ്രസവത്തിന് ശേഷം അമിതമായ രക്തസ്രാവം ഉണ്ടാകാനുള്ള സാധ്യത. അപ്പൊ ഒരുപാട് കോംപ്ലിക്കേഷൻസ് കുഞ്ഞിനെ സംബന്ധിച്ചും അമ്മയെ സംബന്ധിച്ചും ഇതുമൂലം ഉണ്ടാകാം. അപ്പൊ ഈ മാഡം ആദ്യം പറഞ്ഞ പോലെ ഇത് തുടക്കത്തിലേ ഉണ്ടെങ്കിൽ അംഗവൈകല്യം വരെ കുഞ്ഞുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടോ ഇല്ലയോ നമ്മൾ എങ്ങനെയാണെന്ന് കണ്ടുപിടിക്കപ്പെടുന്നത്? ഷുഗർ ഉണ്ടായത് നമുക്ക് അബോർട്ട് ചെയ്യാൻ പറ്റത്തില്ലല്ലോ, ഷുഗർ ഉണ്ടായിരിക്കും. പക്ഷെ എങ്ങനെ അതിന് അംഗവൈകല്യം ഉണ്ടോ, അല്ലെ എങ്ങനെയാണ് ഇത് സ്ഥിതി? ഗർഭിണി ആളായി കഴിഞ്ഞാല് ഈ ഇത്തരം പ്രമേഹ രോഗികൾ ഗർഭിണിയാകുകയാണെങ്കിൽ 3 മാസം കഴിയുമ്പോൾ
ആകുമ്പോഴും അഞ്ച് മാസം ആകുമ്പോഴും നമ്മൾ ഒരു സ്കാനിങ് പരിശോധന ചെയ്ത് കുഞ്ഞിന് വൈകല്യങ്ങൾ വല്ലതും ഉണ്ടോ എന്ന് പരിശോധന ചെയ്യാവുന്നതാണ്. പിന്നെ ആഴ്ചതോറും രക്തപരിശോധന ചെയ്യണം. പിന്നെ ഗർഭം പൂർത്തിയാകുന്നതിന് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് തന്നെ നമ്മൾ കുഞ്ഞിൻ്റെ വളർച്ച, പിന്നെ ഗർഭപാത്രത്തിലെ വെള്ളത്തിൻ്റെ അളവ്, ഇതെല്ലാം പീരിയോഡിക്കലായിട്ട് സ്കാൻ ചെയ്ത് കണ്ടുപിടിക്കേണ്ടതാണ്. പിന്നെ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ ഗർഭത്തിൻ്റെ തീയതിക്ക് ഒരു നാലാഴ്ച മുമ്പ് തന്നെ ഈ ഗർഭിണിയെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത് ദിവസവും കുഞ്ഞിൻ്റെ ആരോഗ്യസ്ഥിതി, പിന്നെ അമ്മയുടെ ബ്ലഡ് ഷുഗർ ഇതെല്ലാം ദിവസേന നമ്മൾ ചെക്ക് ചെയ്യേണ്ടതാണ്. അഡ്മിറ്റ് ചെയ്ത് ചെക്ക് ചെയ്യണം ദിവസേന കുഞ്ഞിൻ്റെ ആരോഗ്യസ്ഥിതി പരിശോധിക്കുന്നതാണ് കുഞ്ഞിനും അമ്മയ്ക്കും നല്ലത്. അപ്പോൾ ഈ ഷുഗർ ഉള്ള ഒരു ഗർഭിണിയെ മറ്റുള്ളവരെക്കാളും ഇടയ്ക്കിടയ്ക്ക് ഫ്രീക്വൻ്റ് ആയിട്ട് ഡോക്ടറെ കാണേണ്ടിയിരിക്കുന്നു. ചെക്കപ്പിൻ്റെ ആവശ്യമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഈ കാരണങ്ങൾ കൊണ്ട് കുഞ്ഞിനും ഉള്ള കോംപ്ലിക്കേഷൻസും അമ്മയ്ക്കുള്ള കോംപ്ലിക്കേഷൻസും നമ്മൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യണോ എന്നുള്ളത് തീരുമാനിക്കുന്ന ഈ ചെക്കപ്പിലൂടെയാണ്, ഓരോ സ്റ്റേജിലുള്ള ചെക്കപ്പിലൂടെയാണ്. ഈ അമിതവണ്ണം അല്ല അമിത ഭാരം കുട്ടിക്കുണ്ടാവുമെന്ന് പറയും. ഈ അമിത ഭാരം ഉണ്ടെങ്കിൽ അത് എല്ലാം സിസറിയനിലാണോ നമ്മൾ എടുക്കുന്നത്? അല്ല, നമ്മൾ പ്രസവത്തിന് എങ്ങനെയാണ്, പ്രസവത്തിന് ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇപ്പം ഭക്ഷണത്തിൽ നിയന്ത്രിച്ച് നിർത്തിയിരിക്കുകയാണ്. ഇൻസുലിൻ ചികിത്സ ഇല്ലാത്ത ഗർഭിണികൾക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാസം പൂർത്തിയാ, അതായത് 40 ആഴ്ച വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതേസമയം ഇൻസുലിൻ ചികിത്സ കൊണ്ട് ഷുഗർ നിയന്ത്രിച്ച് നിർത്തിയിരിക്കുന്ന ഗർഭിണികളാണെങ്കിൽ ഏകദേശം 38 ആഴ്ചയാകുമ്പോൾ നമുക്ക് അവരെ പ്രസവിപ്പിക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ ഈ ഗർഭിണിയെ പരിശോധിച്ച് ഇവർക്ക് ഏത് രീതിയിലുള്ള പ്രസവമായിരിക്കും നല്ലതെന്ന് നമ്മൾ തീരുമാനിക്കണം. ഇപ്പം അമിത തൂക്കമുള്ള കുട്ടികൾ, പിന്നെ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉള്ള ഗർഭിണികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് സിസേറിയൻ ഓപ്പറേഷൻ ആയിരിക്കും ഏറ്റവും ഉചിതമായിട്ടുള്ള മാർഗം. അതേസമയം സാധാരണ തൂക്കമുള്ള കുട്ടികൾ, മറ്റ് കോംപ്ലിക്കേഷൻസ് ഇല്ലാത്ത ഗർഭിണികളോ ആണെന്നുണ്ടെങ്കിൽ നമ്മളെ അവർക്ക് സാധാരണ പ്രസവത്തിന് വേണ്ടി അവർ വെയിറ്റ് ചെയ്യാം. പക്ഷേ നമ്മൾ സാധാരണ പ്രസവത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മളൊരു പരിധിയിൽ കവിഞ്ഞ് നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ ഒരു പ്രസവ വേദന തുടങ്ങി ഒരു 8 മുതൽ 12 മണിക്കൂറിനകം പ്രസവം നടക്കുന്നില്ലെന്ന് കണ്ടാൽ, പിന്നെ അതിനുശേഷം പ്രസവം സമയം നീണ്ടുപോവുകയാണെങ്കിൽ കുഞ്ഞിനും അമ്മയ്ക്കും പല സങ്കീർണ അവസ്ഥകളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു പരിധിയിൽ കവിഞ്ഞ് പ്രസവം നീണ്ടുപോവുകയാണെങ്കിൽ നമ്മൾ സിസേറിയൻ ചെയ്ത് എടുക്കുന്നതായിരിക്കും അമ്മയ്ക്കും കുഞ്ഞിനും നല്ലത്. നേരത്തെ ഡോക്ടർ പറഞ്ഞായിരുന്നല്ലോ ഈ ഡെലിവറി കഴിഞ്ഞ് രക്തസ്രാവം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ ഡെലിവറി കഴിഞ്ഞിരിക്കുന്ന എത്ര നാൾ പിന്നെയും ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരുമോ, അതോ ഇല്ല എത്ര സമയത്തിനകം ആ രക്തസ്രാവം ഉണ്ടാകാൻ സാധ്യതയുണ്ട്? പ്രസവം കഴിഞ്ഞാൽ ഉടനെയാണ് രക്തസ്രാവം ഉണ്ടാകാനുള്ള സാധ്യത. എന്ന് വെച്ചാൽ ഈ ഭാരമുള്ള കുട്ടി, പിന്നെ വയറിൽ ഗർഭപാത്രത്തിൽ അമിതമായ വെള്ളക്കെട്ട്, അപ്പം ഗർഭപാത്രം ഒരുപാട് വികസിക്കുന്നത് കൊണ്ട് പ്രസവത്തിന് ശേഷം ഗർഭപാത്രം ചുരുങ്ങാൻ ബുദ്ധിമുട്ടുണ്ടാകാം. അങ്ങനെയാണ് രക്തസ്രാവം ഉണ്ടാകാനുള്ള സാധ്യത. ഈ കുട്ടിയെ സംബന്ധിച്ചും ഇത് കഴിഞ്ഞ് പ്രത്യേക പരിചരണം ആവശ്യമുണ്ടോ? പീഡിയാട്രിഷ്യൻ കുട്ടിക്ക് പ്രത്യേക പരിചരണം ആവശ്യമുണ്ട്. കുട്ടിയെ ഒരു ശിശുരോഗ വിദഗ്ധൻ തന്നെ പരിചരിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. എന്ന് വെച്ചാൽ പ്രസവം കഴിഞ്ഞ ഉടനെ ഈ കുട്ടിയുടെ ബ്ലഡ് ഷുഗർ പെട്ടെന്ന് കുറഞ്ഞിട്ട് കുട്ടിക്ക് പെട്ടെന്ന് ക്ഷീണം ഉണ്ടാകും. അപ്പം കുട്ടിയുടെ ബ്ലഡ് ഷുഗർ പരിശോധിച്ചതിന് ശേഷം ആവശ്യമെന്ന് കണ്ടാൽ കുട്ടിക്ക് ഗ്ലൂക്കോസ് കൊടുക്കേണ്ടി വരും. പിന്നെ കുഞ്ഞിന് ശ്വാസതടസ്സം ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഒരു ശിശുരോഗ വിദഗ്ധന്റെ നേതൃത്വത്തിൽ തന്നെ കുഞ്ഞിന് പരിചരണം കൊടുക്കുന്നതായിരിക്കും. ന്യൂനോട്ടോളജി ഉള്ള സ്ഥലത്തായിരിക്കും ഏറ്റവും നല്ലത്. ഇതിപ്പം ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കോംപ്ലിക്കേഷൻസിനെ കുറിച്ചാണ് പ്രഗ്നൻസി വിത്ത് ഡയബറ്റീസ് പറഞ്ഞത്. ഇത് പേടിപ്പിക്കാൻ വേണ്ടിയല്ല, പക്ഷേ ഇതുള്ളവർ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരുപാട് ഘടകങ്ങളുണ്ടെന്നാണ് ഡോക്ടർ പറയുന്നത്. ആ ഓരോ ഘടകങ്ങളും ഈ ഇതുള്ള പേഷ്യൻസിനെ ഡോക്ടർമാർ ചെക്ക് ചെയ്യുകയും അവർ ഇത് തീരുമാനം എടുക്കുകയും ചെയ്യാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ ഫ്രീക്വൻറ്റ് വിസിറ്റ്, കറക്റ്റ് ടൈമിൽ ഡോക്ടർ പറയുമ്പം പോലുള്ള വിസിറ്റ്, ഡയറ്റിലുള്ള നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, എക്സസൈസ്, ഇതെല്ലാം കൂടെ കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകുകയാണെങ്കിൽ ഒരു കോംപ്ലിക്കേഷൻ ആവശ്യം വരത്തില്ല. സാധാരണഗതിയിൽ കോംപ്ലിക്കേഷൻ നല്ലൊരു ഡോക്ടറുടെ മേൽനോട്ടത്തിൽ ചികിത്സിക്കുകയാണെങ്കിൽ കോംപ്ലിക്കേഷൻ വരാനുള്ള സാധ്യത കുറവാണ്. നമ്മൾ ഈ ഡോക്ടർ ഇപ്പം ട്രാവൻകുളം മെഡിക്കൽ കോളേജ്, എന്നാലും ഞാൻ പറഞ്ഞില്ലേ, ചിലപ്പോൾ പെട്ടെന്ന് എന്ന് വെച്ചാൽ പെട്ടെന്ന് ഒരു കാരണമില്ലാതെ കുട്ടി വയറ്റിൽ കിടന്ന് മരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത, എനിക്ക് തോന്നുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം. പലപ്പോഴും നമ്മൾ ഡോക്ടർ പറയുന്ന പോലെ എല്ലാ ടൈമിലും പോകുന്നുണ്ട്, ഡയറ്റ് നോക്കുന്നുണ്ട്, ഇൻസുലിൻ ചെക്ക് ചെയ്യുന്നുണ്ട്, ഇതെല്ലാം ചെയ്തു, അവസാനം 9-ാം മാസം കുട്ടി മരിച്ചും പോയി. ഇത് പലർക്കും അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. രോഗിക്കും ഡോക്ടർക്കും വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ഡോക്ടർ പലരെയും ട്രീറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും അതിങ്ങനെ സംഭവിക്കുമ്പോൾ ഡോക്ടറിനും വിഷമമാണ്. പക്ഷെ അതിന്റെ റീസൺ ഡോക്ടർക്ക് പോലും അല്ല, ആർക്കും കണ്ടുപിടിക്കാൻ
അപ്പം ഡയബറ്റീസിൽ അതുപോലെ തന്നെ പ്രഷറിലും അങ്ങനെ വരാം അല്ലേ? ഹൈപ്പർടെൻഷൻ ഉള്ളവർക്കും ഇങ്ങനെ കുട്ടികൾ മരിച്ചു പോകാം. കുട്ടികൾ അല്ല, ഇങ്ങനെ വയറ്റിൽ കിടന്ന് വേണമെങ്കിൽ വയറ്റിൽ കിടന്ന് മരിക്കാൻ പ്രഷറുള്ളവരുടെ കാട്ടിയും ഡയബറ്റിക് ആൾക്കാർക്കാണ് സാധ്യത കൂടുതൽ. ഈ പ്രഷറിന് അമ്മയ്ക്കാണ് കോംപ്ലിക്കേഷൻസ് കൂടുതൽ, അതേസമയം ഡയബറ്റീസിന് കുഞ്ഞിനാണ് നമ്മളുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കാത്ത രോഗികൾക്ക് നമ്മൾ അങ്ങനെ ഒരു മുന്നറിയിപ്പ് ഇങ്ങനെയും സംഭവിക്കാം, അതുകൊണ്ട് നിങ്ങൾ കരുതിയിരിക്കണം, പറയുന്നത് പോലെ ചികിത്സ ചെയ്യണം, പരിശോധനകൾ ചെയ്യണമെന്ന് പറയാറുണ്ട്. ഈ ഡോക്ടർ ഇപ്പം ട്രാവൻകൂർ മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യണം. നമ്മുടെ ഇവിടുത്തെ ഡിപ്പാർട്ട്മെന്റിൽ എത്രമാത്രം ഇതിന്റെ ഫെസിലിറ്റീസ് ഉണ്ട്? കാര്യം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രഗ്നൻസീസ് ടേക്കപ്പ് ചെയ്യാൻ ഇവിടെയുള്ള കോംപ്ലിക്കേറ്റഡ് എന്ന് വെച്ചാൽ എല്ലാ തരത്തിലുള്ള ലാബ് ഫെസിലിറ്റികൾ, പരിശോധന ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. 6-7 ഗൈനക്കോളജിസ്റ്റുകളുണ്ട്, 7 ഡോക്ടർമാർ ഗൈനക്കോളജിസ്റ്റുകളുണ്ട്. 24 മണിക്കൂറും ഒരു ഗൈനക്കോളജിന്റെ സർവീസ് കിട്ടുന്നുണ്ട്. ഡ്യൂട്ടിയിൽ ഒരു ഗൈനക്കോളജിസ്റ്റ് ഉള്ളത് കൊണ്ട് 24 മണിക്കൂറും ഈ ഗൈനക്കോളജിസ്റ്റിന്റെ സേവനം ലഭ്യമാണ്. ജൂനിയർ ഡോക്ടർ അല്ല, ഗൈനക്കോളജിസ്റ്റ് തന്നെ 24 മണിക്കൂറും ഡ്യൂട്ടിയിൽ ഉണ്ടായിരിക്കും. പിന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അവർക്ക് തോന്നിയാൽ തന്നെ സീനിയർ ഡോക്ടർമാരെ വിളിക്കാനും ഹെൽപ്പ് കിട്ടാനും ഉള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. സ്കാൻ ചെയ്യണമെങ്കിൽ അതിനുള്ള സംവിധാനം ഉണ്ട്. സ്കാൻ ചെയ്യുന്ന ഡോക്ടറും 24 മണിക്കൂറും അവൈലബിൾ ആണ്. ഈ പറയുന്ന ഹൈ റിസ്ക് പ്രഗ്നൻസീസ് എല്ലാം എല്ലാ വിധത്തിലുള്ള ഹൈ റിസ്ക് പ്രഗ്നൻസികളും മാനേജ് ചെയ്യാനുള്ള ഫെസിലിറ്റിയുണ്ട്. ഉണ്ടാകാറില്ല. നിയോനേറ്റൽ ഫെസിലിറ്റി ഉണ്ട്, നിയോനേറ്റൽ യൂണിറ്റ് ഉണ്ട്. മാസം തികയാത്ത കുഞ്ഞുങ്ങളെയും 32 ആഴ്ചയായ കുഞ്ഞുങ്ങളെയും എല്ലാം സംരക്ഷിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും നിയോനേറ്റൽ യൂണിറ്റിലുണ്ട്. ഡോക്ടർ, ഇത്രയും നേരം നമ്മളോട് പറഞ്ഞ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരുപാട് പോയിന്റ്സ് ഉണ്ട് ഒരു ഗർഭിണിയെ സംബന്ധിച്ച്. ഒരു പിന്നെ അമിത രക്തസ്രാവം ഉണ്ടായാൽ രക്തം കൊടുക്കാൻ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ബ്ലഡ് ബാങ്ക് സംവിധാനമുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ ഈ കുറേ കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയ കുറേ കാര്യങ്ങളാണ്. ഏത് ഗർഭിണിയും ഡയബറ്റീസിൽ നിന്ന് മാറി നിൽക്കുന്നില്ല. ആർക്ക് വേണമെങ്കിലും ഡയബറ്റീസ് വരാം. അല്ലാതെ പേരൻസിന് ഡയബറ്റീസ് ഉണ്ടായതുകൊണ്ടോ അല്ലെങ്കിൽ അപ്പനും അമ്മയ്ക്കും ഉണ്ട് അതുകൊണ്ട് ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ടെന്നല്ല, ആർക്ക് വേണമെങ്കിലും ഏത് ഗർഭിണിയും ഡയബറ്റീസ് രോഗം ഈ പ്രഗ്നൻസി ടൈമിൽ വരാം. അതിന് ചില നിർദ്ദേശങ്ങളാണ് ഡോക്ടർ പറയുന്നത്. റെഗുലർ ചെക്കപ്പ് ആയാലും ഡയറ്റിലുള്ളതായാലും എക്സസൈസ് ആയാലും ഡെലിവറി ചെയ്യുന്നതും ഡെലിവറി കഴിഞ്ഞും വേണ്ട ഒരുപാട് പ്രിക്കോഷൻസ് നമ്മൾ കുഞ്ഞിനെ ഉൾപ്പെടെ എടുക്കേണ്ട കാര്യങ്ങളുണ്ട്. ഈ അവയർനെസ് നമ്മൾ തീർച്ചയായിട്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഡോക്ടർ ഈ ഗർഭിണികളോട്, ഗർഭിണികളായിരിക്കുന്ന ഒരുപാട് പേര് ഇപ്പോൾ ഈ പ്രോഗ്രാം കാണുന്നുണ്ടാവും. ഒരു എന്താണ് ഒരു മെസ്സേജ്, ഒരു നിർദ്ദേശം എന്നുള്ളതിൽ അവർക്ക് പറയാനുള്ളത്? നിർദ്ദേശം വെച്ചാൽ റെഗുലറായിട്ട് ഗർഭിണിയായി കഴിഞ്ഞാൽ റെഗുലറായിട്ട് ഏതെങ്കിലും ഒരു ഡോക്ടറുടെ മേൽനോട്ടത്തിൽ അവരുടെ നിർദ്ദേശ അനുസരണം വേണ്ടുന്ന ചികിത്സ സ്വീകരിക്കുക. പിന്നെ ഇതുപോലെ പ്രമേഹ രോഗികളായിട്ടുള്ളവർ പ്രത്യേകിച്ച് ഭക്ഷണത്തിലുള്ള നിയന്ത്രണവും എല്ലാം കൊണ്ട്, തുടക്കത്തിലാണെങ്കിൽ ഭക്ഷണത്തിൽ നിയന്ത്രണം കൊണ്ട് തന്നെ നമുക്ക് പ്രമേഹത്തിനെ നിയന്ത്രിക്കാം. പ്രസവത്തിന് ശേഷവും ഇത്തരം പ്രമേഹ രോഗികളായിട്ടുള്ള ഗർഭത്തിൽ പ്രമേഹമുണ്ടായിരുന്ന സ്ത്രീകൾക്ക് അടുത്ത ഗർഭത്തിലും ഇത്തരം അവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഒരു 10-15 വർഷത്തിന് ശേഷം അവർക്ക് ഈ സാധാരണ ഗർഭത്തിലുണ്ടാകുന്ന പ്രമേഹം പ്രസവത്തിന് ശേഷം ബ്ലഡ് ഷുഗർ നോർമലാകും, അവർക്ക് ഇൻസുലിൻ ചികിത്സ ആവശ്യമില്ല. പക്ഷേ ഒരു 10-15 വർഷത്തിന് ശേഷം ഇവർക്ക് പ്രമേഹം വരാനുള്ള സാധ്യതയുണ്ട്, ഡയബറ്റീസ് രോഗിയാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത്തരം സ്ത്രീകൾ ഭക്ഷണ നിയന്ത്രണവും വ്യായാമവും കൊണ്ട് ഭാവിയിൽ അവർക്കുണ്ടായേക്കുന്ന പ്രമേഹത്തെ തടയാൻ സാധിക്കും. അപ്പൊ ഇത് ഒരു വട്ടം പ്രമേഹം വന്നു പ്രഗ്നൻസിയിൽ ഉണ്ടെന്ന് വെച്ചാൽ അടുത്ത പ്രഗ്നൻസി ആവാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. പ്രിക്കോഷൻസ് ഡോക്ടർ പറഞ്ഞ അനുസരിച്ച് ആ ഡെലിവറിയും കഴിഞ്ഞ് പിന്നെയും 15 കൊല്ലത്തേക്ക് ഇത് വരുമെങ്കിൽ 15 കൊല്ലത്തിന് ശേഷം വരാൻ സാധ്യത. അപ്പൊ അതിനിടയ്ക്കുള്ള ടൈമിൽ നമ്മുടെ ജീവിത ക്രമീകരണം, ഇവിടെ നമ്മുടെ ജീവിതശൈലി നിയന്ത്രിച്ച് നമുക്കിത് മുന്നോട്ട് പോകാം, ഇത് പ്രിവെന്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇത് കഴിഞ്ഞും നമ്മൾ വീണ്ടും പഴയ രീതിയിലേക്ക് പോവാതെ സാധ്യതകളേറെയാണ് ഒരു ഡയബറ്റീസ് വരാനും അത് കോംപ്ലിക്കേറ്റഡ് ആവാനും ഇതിന് ശേഷവും. അപ്പോൾ തീർച്ചയായിട്ടും ഈ വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഈ ടോക്ക് ഡോക്ടർ വളരെ ബിസി ഷെഡ്യൂളിൽ നമ്മുടെ അടുത്ത് വന്ന് ഇത്രയും പറഞ്ഞ ഡോക്ടർ വളരെ സന്തോഷമുണ്ട്. ഇനിയും
ഡോക്ടറുടെ സേവനം ഞങ്ങൾക്ക് ആവശ്യമായി വരും. കൂടുതൽ പ്രഗ്നൻസിയെക്കുറിച്ചും പ്രഗ്നൻസി അല്ലാത്ത കണ്ടീഷനിലെ സംബന്ധിച്ചും സ്ത്രീകളെ ബാധിക്കുന്ന അസുഖങ്ങളെക്കുറിച്ചുമൊക്കെ വീണ്ടും ഞങ്ങളോട് വന്ന് പറയണം. വളരെ നന്ദി. നന്ദി. നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ന്യൂറോ ഐ സിയിൽ ഉപയോഗിക്കുന്ന മെഷീൻസ് ഏതൊക്കെയാണ്. നമുക്ക് ഡോക്ടറോട് ചോദിക്കാം, ഡോക്ടർ നൗഷാദിനോട് ചോദിക്കാം, ഇവിടെ ഇരിക്കുന്ന ഈ സൊഫിസ്റ്റിക്കേറ്റഡ് മെഷീൻസൊക്കെ ഏതൊക്കെയാണെന്ന്. ഡോക്ടർ, ഈ കേസ് എന്താണ്, ഈ മെഷീൻസ് എന്താണെന്ന് പറയാം. ഇതിൽ നമ്മൾ ഈ രോഗി എന്ന് പറയുന്നത് ഒരു വളരെ ഗുരുതരാവസ്ഥയിൽ അത്യാഹിത വിഭാഗത്തിൽ, അതായത് നമ്മുടെ കാഷ്വാലിറ്റിയിൽ വന്നെത്തപ്പെട്ട ഒരു പേഷ്യൻ്റാണ്. ഈ രോഗി കാഷ്വാലിറ്റിയിൽ വന്നപ്പോഴത്തേക്ക് രോഗി അബോധാവസ്ഥയിലായിരുന്നു, യാതൊരു റെസ്പോൺസും ഇല്ല. നമ്മൾ സ്റ്റെബിലൈസ് ചെയ്യുന്നതിൻ്റെ പാർട്ടായിട്ട് ഈ പേഷ്യൻറ്റിനെ നമ്മൾ അതിൻ്റെ ഒരു പാർട്ടായിട്ട് ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടിന് വേണ്ടി നമ്മൾ ട്യൂബ് കണക്ട് ചെയ്ത് ഈ പേഷ്യൻറ്റിന് പേഷ്യൻ്റിൻ്റെ ശ്വാസനാളത്തിലേക്ക് ട്യൂബ് കണക്ട് ചെയ്ത് പേഷ്യൻറ്റിന് അഡിക്വേറ്റ് ആയിട്ടുള്ള ഓക്സിജൻ തലയിലേക്ക് ബ്രെയിനിലേക്ക് സപ്ലൈ കിട്ടാത്തതുകൊണ്ടാണ് പേഷ്യൻ്റിൻ്റെ അബോധാവസ്ഥയിൽ പോയത്. അപ്പോൾ അതുകൊണ്ട് കൃത്രിമമായിട്ട് നമ്മൾ ശ്വാസം കൊടുക്കാനായിട്ട് നമ്മൾ ഈ മെഷീനെ, ഇതാണൊരു വെൻറ്റിലേറ്റർ എന്ന് പറയും, ചില വെൻറ്റിലേറ്റർ നമ്മളൊരു വർക്ക് സ്റ്റേഷൻ എന്ന് പറയും, അപ്പോൾ ഇതിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഉപയോഗം എന്ന് പറഞ്ഞാൽ നമുക്ക് പേഷ്യൻറ്റിന് വേണ്ടുന്ന രീതിയിലുള്ള ആഡിക്വേറ്റ് ആയിട്ടുള്ള അളവ് അതിൻ്റെ റേറ്റ് ശ്വാസം നമുക്ക് കൊടുക്കാൻ പറ്റും. ഇപ്പം 10-12 എത്ര റേറ്റാണ് എന്നുള്ളത് വെച്ച് അതിൻ്റെ ആഡിക്വേറ്റ് ഇപ്പോൾ ഓക്സിജൻ 500 ml 600 ml അങ്ങനെ ആഡിക്വേറ്റ് അളവ്, പിന്നെ അതിൻ്റെ വേറെ കുറേ പാരാമീറ്റേഴ്സ് അതിവിടെ കാണിക്കുകയും ചെയ്യും. അത് നമുക്കിവിടെ കാണിക്കാൻ പറ്റും. ഇവിടെ ഇപ്പോൾ നമുക്ക് കിട്ടുന്നത് 450 ml ആണ് കൊടുക്കുന്നതുകൊണ്ടിരിക്കുന്നത്. റേറ്റ് ഒരു 12 പെർ മിനിറ്റ് വെച്ചാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിൻ്റെ വേറൊരു വ്യത്യാസം എന്ന് വെച്ചാൽ പേഷ്യൻ്റ് എടുക്കുന്നതിനനുസരിച്ച് നമുക്ക് ഈ പേഷ്യൻറ്റിൻ്റെ ഇതിവിടെ കാണിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ 12 സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ പേഷ്യൻറ്റ് 3 റേറ്റ് വെച്ച് ഒരു മിനിറ്റിൽ എടുക്കുന്നുണ്ട്, 15 ആണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ 450 കൊടുക്കുന്നതിൻ്റെ അതിനേക്കാളും കൂടുതലായിട്ടുള്ള ടൈഡൽ വോളിയം എന്ന് പറയുന്നത് കിട്ടുന്നുണ്ട്. അപ്പം ഇത് സ്റ്റെബിലൈസ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ പേഷ്യൻറ്റിനെ CT scan ചെയ്തിട്ടുള്ളത്. ചെയ്ത് ഈ പേഷ്യൻറ്റിനെ ഒരു ബ്രെയിനിൽ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ഹെഡ് ഇഞ്ചറി നമ്മുടെ ആക്സിഡൻറ്റ് കേസ്. അപ്പോൾ അതിൽ നമ്മൾ മൾട്ടിപ്പിളായിട്ട് ബ്രെയിനിൽ മൊത്തത്തിൽ ചതവ് പറ്റിയിട്ടുണ്ട്. എന്നിട്ട് ചില സ്ഥലങ്ങളിൽ ബ്ലഡ് മിനിമലായിട്ട് ക്ലോട്ടായിട്ട് കിടക്കുന്നു. പക്ഷേ ഈ കേസിൽ ഈ ബ്രെയിനിൻ്റെ പ്രഷർ വളരെ കൂടുതലായതുകൊണ്ടാണ് ഈ രോഗി വളരെ അബോധാവസ്ഥയിൽ ആകപ്പെട്ടത്. അപ്പോൾ നമ്മളത് സർജറി ചെയ്ത് മാറ്റത്തക്ക രീതിയിലുള്ള ഒരു ക്ലോട്ടോ ഇതും ഒന്നും ഇല്ല ഇല്ല. അപ്പോൾ നമ്മളുടെ എയിം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബ്രെയിനിലെ പ്രഷർ കുറയ്ക്കുക. കുറച്ച് മെഡിസിൻസ് വെച്ചും ഈ വെന്റിലേഷൻ എന്ന് പറയുന്നത് ബ്രെയിൻ പ്രഷർ കുറയ്ക്കാൻ വേണ്ടിയുള്ള ഒരു പാർട്ട് ഓഫ് ട്രീറ്റ്മെൻ്റ് ആണ്, ചികിത്സയുടെ ഒരു ഭാഗമാണ്. അങ്ങനെ നമ്മൾ ചെയ്ത് നമ്മൾ ഇനി ഇതിനെ ക്ലോസ് ആയിട്ടുള്ള ഒബ്സർവേഷൻ, അതാണ് മൾട്ടിപാനൽ മോണിറ്റർ. അപ്പോൾ അതിൽ നോക്കി നമ്മൾ നാളെ ഒരു 24 മണിക്കൂർ കഴിഞ്ഞ് CT scan റിപ്പീറ്റ് അല്ലെങ്കിൽ ചതവോ ക്ലോട്ടോ ഏതെങ്കിലും കൂടെയാണെന്നുണ്ടെങ്കിൽ ചിലപ്പം സർജറിയുടെ ആവശ്യം വന്നേക്കാം, വേണ്ടി വരില്ല, അത് പിന്നെ അറിയാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ നമ്മളൊരു 3-4 ദിവസം രോഗി ശ്വാസം എടുക്കുന്നതിനനുസരിച്ച് ഗ്രാജുവലായിട്ട് ഈ മെഷീൻ്റെ സപ്പോർട്ട് നമ്മൾ കുറച്ച് കുറച്ച് കൊണ്ടുവരും. രോഗിയുടെ കോൺഷ്യസ് ബോധം ലെവൽ ഇമ്പ്രൂവ് ചെയ്യുന്നതിനനുസരിച്ച്. രോഗിക്ക് ചെയ്യാൻ പറ്റാത്തത് ഈ മെഷീനാണോ ചെയ്യുന്നത്? ഇപ്പോഴും നമ്മളാണെന്നുണ്ടെങ്കിൽ പേഷ്യൻറ്റിന് ചെയ്യാൻ പറ്റാത്ത റേറ്റ് മെഷീനാണ് ചെയ്യുന്നത്. സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യാണ്. പേഷ്യൻറ്റ് സ്വന്തമായിട്ട് എടുക്കുന്ന റേറ്റ് കുറയ്ക്കും, മെഷീൻ കുറയ്ക്കും കുറയ്ക്കും. അങ്ങനെ നമുക്ക് സെറ്റ് ചെയ്ത് നമ്മളെ കാലൊക്കെ അനക്കി തുടങ്ങുന്നുണ്ട്. നമ്മൾ മെഡിസിൻ കൊടുത്ത് ബ്രെയിൻ പ്രഷർ കുറയ്ക്കാനുള്ള വെന്റിലേഷൻ ഉണ്ട്. ഒരു 12 hours ആയിട്ടുള്ള, പക്ഷെ സ്റ്റിൽ അതിന്റെ ഒരു പോസിറ്റീവ് സൈൻസ് കാണിച്ചു തുടങ്ങുന്നുണ്ട്. ഈ ടോട്ടൽ അൺകോൺഷ്യസ് എന്ന് പറഞ്ഞപ്പോൾ ബ്രെയിൻ സ്റ്റം ഇഞ്ചുറി വല്ലോ ഇതിനകത്ത് നമുക്ക് ബ്രെയിൻ സ്റ്റം ഈ പേഷ്യന്റ് വന്ന സമയത്ത് നമുക്ക് കണ്ണിൽ ചേഞ്ചസ് വെച്ചൊക്കെ അറിയാൻ പറ്റും. ബ്രെയിൻ സ്റ്റം ഡാമേജ് ഇല്ലായിരുന്നു. നമ്മൾ CT scan ചെയ്താലും നമ്മൾ കൺക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കണ്ടത് ന്യൂറോ ICU, അതിന് റിലേറ്റഡ് ആയിട്ടുള്ള എക്യുപ്മെന്റ്സ്, അതെങ്ങനെ യൂസ് ചെയ്യുന്നു, പേഷ്യന്റിന് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ഇപ്പോൾ മെഷീനാണ് ചെയ്യുന്നത്, അത്രയ്ക്കും സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ വെന്റിലേറ്റർ കണക്ട് ചെയ്താൽ ഉടനെ പേഷ്യൻറ്റിന് അത് അവസാനമാണെന്നല്ല, നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്ത് ദിവസങ്ങൾക്കകം അല്ലെങ്കിൽ പിന്നെ 1-2 ആഴ്ചക്കകം പേഷ്യൻ്റ് തിരിച്ചു വരാം. പല ആ കണ്ടീഷൻ അനുസരിച്ച് അത് സ്ഥിരമായിട്ട് ടൈറ്റായിട്ട് മോണിറ്റർ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എത്ര വലിയ കേസസ് ആയാലും ഒരു പരിധി ഉള്ളിൽ നിന്നുകൊണ്ട് നമുക്ക് രക്ഷിക്കാൻ സാധിക്കും. അടുത്ത ആഴ്ച മറ്റൊരു അതിഥിയും മറ്റൊരു വിഷയവുമായി കാണാം. നമസ്കാരം.